சீசன் டூ. നമ്മുടെ വിഷമങ്ങളും ടെൻഷൻസും സമ്മർദ്ദങ്ങളും ഒക്കെ തന്നെ സൂക്ഷിച്ചു വയ്ക്കേണ്ട ഒരു ബോക്സ് അല്ല നമ്മുടെ മനസ്സ്. ഹൃദയം എന്ന നമ്മുടെ ഗോൾഡൻ ബോക്സിൽ ഉണ്ടാകേണ്ടത് മധുരം ഉണർത്തുന്ന സ്വപ്നങ്ങളും സന്തോഷം നൽകുന്ന ഓർമ്മകളും മാത്രമാണ്. നിങ്ങളുടെയൊക്കെ മനസ്സിൽ സന്തോഷം നിറയ്ക്കാനായിട്ടുള്ള വിഭവങ്ങളും ഒരുക്കി കോമഡി സ്റ്റാർസിൻ്റെ ഇന്നത്തെ യാത്രയും ഇവിടെ ഇതാ ആരംഭിക്കുകയാണ്. വെൽക്കം ടു അനദർ ഫാബുലസ് എപ്പിസോഡ് ഓഫ് കോമഡി സ്റ്റാർസ് സീസൺ ടു. സെലിബ്രിറ്റി ഗസ്റ്റ് ആയി ഇന്ന് ഇവിടെ എത്തുന്നത് 300-ൽ പരം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള ഒരു സ്വഭാവ നടനാണ്. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, പ്ലീസ് വെൽക്കം ചാലി പാല. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. എന്തെല്ലാം വേഷത്തിൽ നമ്മൾ ചാലി പാലയെ കണ്ടിരിക്കുന്നു അല്ലേ? അതെ അതെ. പോലീസിൽ തന്നെ എല്ലാ റാങ്കും അഭിനയിച്ചു കഴിഞ്ഞു. പിന്നെ റൗഡി തന്നെ പല തട്ടിലുള്ള റൗഡികൾ അവതരിപ്പിച്ചു കഴിഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ പരാതിക്കാരനായിട്ട്, പ്രതിയായിട്ട്, വാദിയായിട്ട്, കോടതിയിൽ സാക്ഷിയായിട്ട്, കോടതിയിൽ വക്കീലായി, ജഡ്ജിയായി, ഇനി അവതരിപ്പിക്കാൻ വേഷങ്ങളൊന്നുമില്ല. അതാണ് ചാലി പാല. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഞാനിവിടെ വരാൻ സത്യം പറഞ്ഞാൽ ഒത്തിരി കൊതിച്ചു. ഒന്ന് ഇങ്ങനെ ഒരു വേദി ഒരുക്കാൻ ഞാനല്ല, ആരെങ്കിലും ഒരുക്കി തരുമോ എന്നോർത്ത് ഞാൻ കൊതിച്ചായിരുന്നു. കാരണം ഇത് സ്ഥിരമായിട്ട് എൻ്റെ ഭാര്യ എന്നും കാണുന്നതാണ്. അവൾ ജീവിതത്തിൽ മുടക്കാത്ത രണ്ട് കാര്യങ്ങൾ, ഒന്ന് പ്രാർത്ഥന, പിന്നെ റിമി ടോമിയുടെ ഈ പരിപാടി. റിമിയുടെ വലിയ ആരാധകയാണ്, അയൽവാസിയാണ്, ദരിദ്രവാസിയല്ല കേട്ടോ. ഓക്കെ. എന്നെ മലയാള സിനിമയിൽ കൊണ്ടുവന്നത് ഭദ്രൻ സാറാണ്. അന്ന് രാജ്ചാനൊക്കെ ഉള്ള ഒരു പടമാണ് സ്ഫടികം. എന്റെ ദൈവമാണ് അതെ സാർ, എന്റെ ദൈവമാണ്. അടിക്കരുത്, വണ്ടി ഇടിച്ച് ഓടയിൽ കിടന്ന് എന്റെ പൊന്നു നോക്കി ചോര കൊടുക്കാൻ ഇവിടെ ഒരു പുല്ലുണ്ടായിരുന്നില്ല. എന്റെ തോമാച്ചായനെ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ലാൽ സാറ് ജോയിൻ ചെയ്യുന്ന ഒരു ദിവസമാണ്. സിബി സാറിൻ്റെ ഒരു പടം കഴിഞ്ഞു വരികയായിരുന്നു. അപ്പം അത് കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് വരുന്നത്. ഓക്കെ. തിരിച്ചു വന്നപ്പോഴത്തേനും മുടി അന്ന് ലാൽ സാറിൻ്റെ കുറേ നീണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ലാൽ സാറിന് മുടി വെട്ടണം എന്ന് പറഞ്ഞു ഭദ്രൻ സാറ്. അന്ന് വെട്ടിയ മുടി ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഡെപ്പിയിൽ, ഞാനൊരു ഡെപ്പിയിൽ അത് ഇന്നും സൂക്ഷിക്കുന്നുണ്ട്. എൻ്റെ മനസ്സിൽ ആ സ്നേഹവും ബഹുമാനവും ആരാധനയും. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇടയ്ക്ക് ആ ഡെപ്പി ഇപ്പം എവിടെ ഉണ്ട്? ചായ ജീവിതത്തിൽ ഈ മീശ ചെലുത്തിയിട്ടുള്ള സ്വാധീനം എന്താണ്? കുറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഇച്ചിരി കുറച്ച് ഇടയ്ക്ക് എടുക്കും. പക്ഷെ സത്യം പറഞ്ഞ ഇപ്പൊ കഞ്ഞി കുടിക്കുന്നത് ഈ മീശ കൊണ്ടാ. അയ്യോ, അതങ്ങനെ മീശ അരിപ്പ, അത് പറയാം അരിപ്പല്ല, ഇത് കഞ്ഞിയാ. ചിലപ്പോ വിളിക്കുമ്പോഴേ കണ്ട്രോൾ വിളിക്കും. ആ ചാലിച്ചേട്ടാ, ആ അതെ, ഒരു അഞ്ചു ദിവസം വർക്കുണ്ടേ. ആയിക്കോട്ടെ, പാലക്കാട്. ആ ഓക്കെ. അതെ, പോരും മീശ കൂടെ എടുത്തോടെ എന്ന്. മീശ വെപ്പാണ് ഞാൻ പറഞ്ഞപ്പോഴേ. സാധാരണ നമ്മൾ പറയുന്നുണ്ട് ഈ മീശ ഒത്തിരി വളർത്തു നമ്മൾ മൂക്കൊലിപ്പ് തടയാനാണ്. അതാണോ ഏട്ടാ? ഒരു ഒലിപ്പും ഇല്ലാത്തതാണ്. അതാണ് എനിക്ക് ദൈവാനുഗ്രഹം. മീശയാൽ ശോഭതേ മോന്ത, മോന്തയാൽ മീശയും. സാറിനെ കാണുമ്പോഴൊക്കെ ഈ സ്ത്രീകളെ തട്ടിക്കൊണ്ടു പോകുന്ന ആള്, സ്ത്രീകളെ സെറ്റപ്പ് ചെയ്ത് കൊടുക്കുന്ന ആള്, ഇങ്ങനെയൊക്കെ ഒരു ഔട്ട്ലുക്ക് ആണ്. അത് എന്റെ കുഴപ്പമല്ല, ഡയറക്ടർ പറഞ്ഞു തട്ടിക്കോളാൻ പറഞ്ഞ തട്ടി ഞാൻ. മീര, ഒരു കാര്യം മനസ്സിലാക്കണം, ഈ പെണ്ണുങ്ങളെ തട്ടിക്കൊണ്ടു പോകാൻ കഴിവുള്ളവരുടെ ലുക്കുള്ള ആൾക്കാർ ഒരിക്കലും പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകില്ല. നേരെ മറിച്ച് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോകാനുള്ള ലുക്ക് ഇല്ലാത്ത പലരും പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോകും. ഞാൻ പറയല്ല ആരുടെയും പേര്. അല്ല, എന്നാലും സാർ ഇത്രയും നെഗറ്റീവ് ചെയ്തുകൊണ്ട് എപ്പോഴെങ്കിലും സാർ ഒരു പൊതു സദസ്സിൽ പോകുമ്പോഴത്തേക്കും ബാക്കിയുള്ള പെണ്ണുങ്ങൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഭയങ്കര ദുരനുഭവം വന്ന് സാർ കരഞ്ഞിട്ടുണ്ടോ ഇരുന്ന്? പിന്നെ കരയിച്ചിട്ടുണ്ട്. ഞാൻ ഭൂതക്കണ്ണാടി സിനിമയുടെ ഷൂട്ടിന് പോയിട്ട് വരുമ്പം ട്രെയിനൊക്കെ കയറാനായിട്ട് എന്നെ കയറ്റി വിടാൻ ഒരു പ്രൊഡക്ഷൻ്റെ ഒരു പയ്യനുണ്ട്. ഇവിടെ നിന്നപ്പോൾ ഒരു അമ്മയും രണ്ടും മക്കളും കൂടെ അതിലങ്ങ് പോകും. അപ്പോൾ ആദ്യം ഇങ്ങനെ ഒന്ന് പോയിട്ട് തിരിച്ചോട്ട് വന്നിട്ട് എൻ്റെ അടിമുടി ഒന്നുകൂടെ നോക്കി നോക്കി, നീ അല്ലേടാ, നീ അല്ലേടാ ആ പെണ്ണിനെ കൊന്നത്. ഞാൻ ഇങ്ങനെ, അയ്യോ അമ്മ ഞാനല്ല, അത് സിനിമയാ, നീ ഒന്നും പറയണ്ട, നീ മുടിഞ്ഞു പോവുള്ളൂ. തലയെ കൈ വെച്ചോ ഒറ്റപ്പൻ, അത് ഇപ്പോഴും കിടപ്പുണ്ട്. അത് മതി, അത് കൊട്ടൊക്കെയാ നമുക്ക് കിട്ടുന്നത്. ശരി ചാലിച്ചായ, പാട്ട് ഇഷ്ടമാണോ?
അതേ ഇഷ്ടമുള്ളൂ, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ചാലി ചാലി സന്തോഷിപ്പിക്കാം ഒരു പാട്ട്. ആ പാടിക്കൂ. ആയിക്കോട്ടെ. ഓക്കെ. मेरी जिंदगी में तुम बहार बनके आए हो, मेरी जिंदगी में तुम बहार बनके आए हो, मेरी जिंदगी में तुम बहार बनके मेरे दिल में यूं ही रहना, हाय मेरे दिल में यूं ही रहना, तुम प्यार प्यार बनके आए हो मेरी जिंदगी में तुम बहार बनके. ഓഡിയൻസ് ഇവിടെ എത്തിയിട്ടുള്ളത് പത്തനംതിട്ട തുമ്പമൺ പ്രദേശത്തെ കുടുംബങ്ങളാണ്. സ്വാഗതം. ലോ ആൻഡ് ഓർഡർ എന്നുള്ള റൗണ്ടിലെ പെർഫോമൻസിന് വേണ്ടി ഇൻവൈറ്റ് ചെയ്യാം നമ്മുടെ കഴിഞ്ഞ സ്കെഡ്യൂളിലെ വിന്നേഴ്സ് കൂടിയായ ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റ്. നമ്മുടെ കൊമ്പൻ ചൊല്ലി മാധവസാറുണ്ടോ? ജൈവ കൃഷി എങ്ങനെ ചെയ്യാമെന്ന് നാട്ടുകാരെ പഠിപ്പിക്കുന്ന കൊമ്പൻ ചൊല്ലി മാധവ സാറെന്ന്. നീ അങ്ങനെ പറഞ്ഞ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ട, അങ്ങനെ വിളിച്ചാണ്, അങ്ങനെ വിളിക്കണ്ട. ഓ ശരി. പ്രശ്നം എന്താണ്? ഞാൻ തന്നെ, ഞാനാണ് ഈ പറഞ്ഞ കൊമ്പൻ ചൊല്ലി മാധവൻ സാർ. കൊമ്പൻ ചൊല്ലി വീട്ടു പേരായിരിക്കും. എടാ, ഞാനൊരു കൃഷി ഓഫീസറാണ്. ഈ കൊമ്പൻ ചൊല്ലി എന്ന് പറഞ്ഞ വീട്ടുപേരല്ല, ഈ കൊമ്പൻ ചൊല്ലിയിൽ ഞാൻ റിസർച്ച് നടത്തി എനിക്കൊരു ചെറിയൊരു ഡോക്ടറേറ്റ് കിട്ടി. അതിന്റെ പേര് സ്നേഹം കൊണ്ട് നാട്ടുകാർ വിളിക്കുന്നതാണ് കൊമ്പൻ ചൊല്ലി മാധവൻ. പിന്നെ അത് മാത്രമല്ല, തെങ്ങിന്റെ മുകളിൽ കൊമ്പൻ ചൊല്ലി ഉണ്ടെങ്കിൽ ഈ കൊമ്പൻ ചൊല്ലി മാധവന്റെ പേര് കേട്ടാൽ അപ്പൊ തന്നെ എണീറ്റ് ഓടും. കൊമ്പൻ ചൊല്ലി തന്നെ റിസർച്ച് നടത്തി നന്നായി. ഈ ചാണാപ്പുഴ റിസർച്ച് നടത്തുന്ന സാറിന് നാട്ടുകാർ എന്തിനു വിളിക്കുമായിരുന്നു? നീ വന്ന കാര്യം പറഞ്ഞിട്ട് കൂടുതൽ മെഴുവാതെ. ഇറങ്ങി വലിയ നാട്ടുകാരെല്ലാം പറയാറുണ്ട് ഇതിന്റെ രഹസ്യം അറിഞ്ഞുവിടാത്തോടെ. അതായത് ഈ പടവലം കൃഷി നമ്മൾ ചെയ്യുമ്പോ എപ്പോഴും ഈ പടവലം ചെറുതായിട്ട് ഇങ്ങനെ വളർന്നിറങ്ങുമ്പോ അതിന്റെ എഡ്ജിൽ നമ്മൾ ഇങ്ങനെ കല്ല് കെട്ടി തൂക്കണം. കല്ല് കെട്ടി തൂക്കി കഴിഞ്ഞാൽ പടവല ഇതുപോലെ വളർന്ന് ഇറങ്ങും. ഒരു കിലോ പടവലത്തിന് എത്ര രൂപ? ഒരു കിലോ പടവലത്തിന് ഇപ്പൊ 10-60 രൂപ വില ഉണ്ട്. ഒരു കിലോ പടവലത്തിന് 60 രൂപ വില. ഒരു ലോഡ് കല്ലിന് 4,500 രൂപ. അപ്പൊ ഈ 1.5 ഏക്കർ കൃഷിഭൂമി ഉള്ളവരൊക്കെ കല്ലിറക്കി ഊപ്പടും. രാവിലെ വന്ന് കളിയാക്കാതെ. എനിക്ക് കൃഷിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കൃഷി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഞാൻ പഠിപ്പിച്ചുതരാം. വാ. അതായത് ഹലോ, ആ അതെ, അഡ്വക്കേറ്റ് സന്ധ്യാറാണിയാണ്. ആ പിന്നെ ആ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചില്ലേ, ആ പ്രതിക്ക് വധശിക്ഷ കൊടുത്താ പോരെ സാറേ? അതായത് പടവലത്തിന് നമ്മൾ കേട് സംഭവിച്ചു കഴിഞ്ഞാൽ പടവലത്തിന്റെ നെറ്റ് മുതൽ വെട്ടിക്കളാണ്, ഇല്ലെങ്കിൽ ഈ കേട് മൊത്തം അങ്ങ് ബാധിക്കും. കൃഷി നശിക്കും. എന്റെ ആനക്കാര്യത്തിന്റെ ഇടയ്ക്കാണോ നിങ്ങളുടെ ചേനക്കാര്യം? ആണടി, എനിക്ക് ചേന വലുതാണ്. ചേന മാത്രമല്ല, ചേന, ചേമ്പ്, കാച്ചില് ഇങ്ങനെയുള്ള സംഭവങ്ങൾ എല്ലാം എനിക്ക് വലുതാണ്. ഞാൻ ഈ ഉടുപ്പിട്ട് കഴിഞ്ഞാൽ അപ്പൊ നിങ്ങൾക്ക് തുടങ്ങല്ലോ ഒരു ചേന ചൊറിച്ചില്.
എനിക്കല്ല ചൊറിയണം, അവക്കാണ് ചൊറിയണം. ചൊറിഞ്ഞു കൂടെ അങ്ങോട്ട്. അതല്ല, എന്താ എന്റെ അഡ്ജസ്റ്റ്മെന്റ് നടക്കൂല. നിങ്ങളൊരു കാര്യം ചെയ്യ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിഞ്ഞോട്ട്, ഞാൻ നാളെ ഓഫീസിലോട്ട് വരാം. നിങ്ങൾക്ക് നാണല്ലോ ഇത്ര പോത്ത് പോലെ വളർന്നിട്ട് ഈ ചെടിയുടെ പിന്നാലെ നടക്കാനായിട്ട്. എടീ, ജൈവ കൃഷി എങ്ങനെ ചെയ്യാമെന്ന് നാട്ടുകാരെ പഠിപ്പിക്കുന്ന ഒരു കൃഷി ഓഫീസറാണ് ഞാൻ. എടിപൊടിന്ന് വിളിക്കാനേ, ഞാൻ നിങ്ങളുടെ ഭാര്യ മാത്രല്ല, ഞാനൊരു അഡ്വക്കറ്റും കൂടാ. ആ, നിന്റെ അഡ്വക്കറ്റും നിന്റെ വാദവും അങ്ങ് കോടതിയിൽ മതി, വീട്ടിൽ വേണ്ട. നിർത്തേ. രാവിലെ തുടങ്ങിയോ? വക്കീലും കൃഷി ഓഫീസറും. ഞാനേ ഒരു വീട്ടമ്മയാണ്, എനിക്ക് ചെവിതല കേൾക്കണം. എന്റെ അമ്മ, ഞാൻ കോടതി പോകാൻ വേണ്ടി ഒരുങ്ങാൻ വേണ്ടി നിന്നതാ, അപ്പഴേ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കൃഷി എന്നും പറഞ്ഞു ഓരോന്ന് പറഞ്ഞത്. അമ്മ ഒരു കാര്യം മനസ്സിലാക്കാം, ഞാൻ എവിടുത്തെ പറഞ്ഞിട്ടുണ്ട് ഈ വക്കീൽ പണിക്ക് പോകാൻ മര്യാദക്ക് എന്റെ കൃഷിയെ സഹായിക്കേ. ഞാൻ വക്കീൽ പണിക്ക് പോണോണ്ടാ മൂന്നാൾ ഇവിടെ കഞ്ഞി കുടിച്ച് കഴിയണത്. അമ്മക്കറിയാമോ ഞാൻ എങ്ങനെ ജൈവ കൃഷി ചെയ്യാന്നുള്ളത് നാട്ടുകാരെ പഠിപ്പിക്കുന്നുണ്ട്. ആഹാ, ജൈവ കൃഷി ഞാൻ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജൈവവളം അങ്ങേരെ തലക്കകത്ത് നല്ലോണം. അമ്മ ചോദിക്കാൻ കൊടുക്കണം, നോക്കിക്കൊണ്ടിരിക്കാതെ. എന്റെ അമ്മ, അമ്മ ചോദിക്കേ. അമ്മ ചോദിക്കമ്മ, ചോദിക്കമ്മ. എന്താ അമ്മ തീർന്നോ? ഈ പാലാലി കളഞ്ഞ് തീർന്നോ? മക്കളെ, ഞാനൊരു കാര്യം വരാം. ഇവിടെ നീ ഇടുന്ന ഒരു പ്രത്യേകതരം വളം ഉണ്ടല്ലോ, വീര്യം കൂടിയ വളം, കീടനാശിനി അമ്മച്ചി കുറച്ചതാ. ഇല്ലെങ്കിൽ മോളൊരു കാര്യം ചെയ്യ്, ഏതെങ്കിലും കൊലക്കേസെടുത്തെ തലവി. ഞാൻ കിടന്നീ ഫാൻ കിടന്ന് ആടുമ്പോൾ കിടന്ന് ആടേണ്ട കാര്യമില്ലല്ലോ. എന്റെ അമ്മ, ഈ വക്കീലുടുപ്പിന്റെ വില എന്താന്ന് ഇങ്ങനെ അറിയില്ലാതാണ്. പിന്നെ ഈ കറുത്ത തുടിയുടെ വില ആർക്കാ അറിഞ്ഞുകൂടാത്തത്? മീറ്ററിന് 30 രൂപ. ഇതുകൊണ്ട് മാത്രം നിനക്ക് അറിഞ്ഞുകൂടാത്തോണ്ടാണ്, അത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഇവിടെ മുളവ് മല്ലി ഉണക്കുന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് നമുക്ക് ആക്ക ഈ ഗൗൺ കൊടുത്തുണ്ടെങ്കിൽ നമുക്ക് ആക്ക പറഞ്ഞ ഓട്ടം കാണണം. അയ്യോ, തന്നാ പിന്നാ ഓട്ടം. ഇത് കണ്ടത് സത്യം പറഞ്ഞു ചില നമുക്ക് ചിരിച്ചിരിച്ചിട്ട് ഇടപാട് തെറ്റിയിട്ടുണ്ട്. അമ്മ അങ്ങനെ കളിയൊക്കെ ഒന്നും വേണ്ട, ഈ വക്കീലുടുപ്പിട്ട് കഴിഞ്ഞാലേ ഒരു അഭിമാനത്തിന്റെ കുളിര് അങ്ങ് കോരും. കുളിര് കോരത്തൊന്നുമില്ല, കുളിര് പോവത്തേ ഉള്ളു. ഞാൻ രാവിലെ പാല് പഠിക്കാൻ ഈ ഗൗൺ ഇട്ടോണ്ടല്ലേ പോകുന്നത്. അങ്ങനെ കളിയൊക്കെ ഒന്നും വേണ്ട, ഒരു രണ്ടു മൂന്ന് കൊല്ലത്തിനുള്ളിൽ സന്ധ്യാറാണി ആരാന്നുള്ളത് ഞാൻ മനസ്സിലാക്കി തരാം. ഇവിടെ ക്യൂ ആയിരിക്കും ക്യൂ. നല്ല വിശപ്പ്, ഇഡ്ഡലി ഉണ്ടാവും. അമ്മ രാവിലെ അരി ആട്ടി ഇഡ്ഡലി അവിച്ച് സാമ്പാറൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്, ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. മക്കള് പോയി കഴിയും. അയ്യോ മക്കളെ, ജൈവ സാമ്പാർ മാത്രമല്ല, ജൈവ ഇഡ്ഡലി, ജൈവ ചായ. മക്കളൊരു കാര്യം ചെയ്യ്, അതിനകത്ത് ചെന്ന് ജൈവ പ്ലേറ്റ് ഇരിപ്പുണ്ട്, അടുത്ത് കഴിയിട്ടില്ല. ചെല്ലു ചെല്ലു മക്കളെ. സംഭവം ഇത് പറഞ്ഞത് ഉള്ളതൊക്കെ തന്നെ കേട്ടോ, ചുമ്മാ അല്ല. സത്യം പറഞ്ഞത് ഇടുമ്പോഴത്തേക്ക് ഒരു നല്ലൊരു എഫക്റ്റാ, നല്ലൊരു മഹത്വം ഉണ്ട് ഇതിനകത്ത്. പക്ഷെ അവളെ മുമ്പ് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് അവളങ്ങ് കിളരും. അയ്യോ വന്ന, ഒരു മിനിറ്റ് ഞാൻ എഴുന്നേറ്റൊന്നൊന്ന് ബഹുമാനിക്കട്ടെ ഗുമസ്ത മഹാരാജാവ്. അല്ല മാഡം, ഞാനേ ഓടി എന്റെ ഊപ്പാടൊന്ന് മാഡം. നമ്മളെ ബാബുവിന്റെ പെണ്ണില്ലേ, പെണ്ണിനെ കാണാനില്ലെന്ന് പറഞ്ഞ അവളെ ഭയങ്കര വിഷയം. അത് എനിക്കെന്ത്? ഞാൻ മുൻകൈ എടുത്തിട്ട് ആ പെണ്ണിനെ വിളിച്ചോണ്ട് വന്ന് അവന്റെ വീട്ടിൽ കൊണ്ടായി കൊടുത്തു. അപ്പൊ കൂട്ടുകാരനോട് സ്നേഹമൊക്കെ ഉണ്ട്? സ്നേഹം കൊണ്ടൊന്നും അല്ല, ഈ പെണ്ണിനെ കാണാതെ പോയപ്പോ അവന്റെ സന്തോഷം ഒന്ന് കാണണമായിരുന്നു. അങ്ങനെ അവ അങ്ങ് സന്തോഷിക്കണ്ട, നമ്മൾ കിടന്ന് നരയ്ക്കുന്ന നമ്മൾ കണ്ടോണ്ടിരിക്കുകയല്ലേ. പിന്നെ ആ ഭിക്ഷക്കാരന്റെ ഇൻകം ടാക്സിന്റെ ഒരു കേസ് ഉണ്ടായിരുന്നല്ലോ, അതെന്തായി? അത് ഞാൻ റെഡി ആക്കിയായിരുന്നല്ലോ. അതിരിക്കുന്നതേ, നിനക്കറിയില്ല, ഞാൻ പറഞ്ഞുതരാം. അയ്യോ സാറേ, എല്ലാം പോയി സാറേ, എന്റെ പാവലും പടവലും എല്ലാം നശിച്ചു പോവാ, മൊത്തം കീടം കേറി പോണു. ആണല്ലേ, ഇനിയിപ്പോ എന്ത് ചെയ്യും സാറേ? കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു തരാം. നമ്മളെ ചെടികളെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് തലോടണം, ഇടയ്ക്കൊക്കെ നല്ല നല്ല വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം, നല്ല വളം ഇട്ടു കൊടുക്കണം. പിന്നെ അത് മാത്രമല്ല, ഈ ചെടിയിൽ നിന്നൊക്കെയാണ് നമുക്ക് ഓക്സിജൻ വരെ ലഭിക്കുന്നത്. അയ്യോ, ഇതറിഞ്ഞിരുന്നെങ്കിൽ എന്റെ അമ്മച്ചി മരിക്കാൻ കിടന്നപ്പോ അമ്മച്ചിയുടെ കട്ടിലിന് ചുറ്റും ഞാൻ ചെടി കൊണ്ടുവച്ചേനെ ഓക്സിജൻ കിട്ടാൻ വേണ്ടി. പറഞ്ഞത് നമ്മൾ ചെടികളെടുത്ത് പോയി ഒന്നിങ്ങനെ കുശലം പറയണം, അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അങ്ങനെ ഒന്നും കുശലം പറഞ്ഞോണ്ട് ഇന്നാലേ എന്റെ കെട്ടിയോ, അല്ലെങ്കിൽ തന്നെ എനിക്ക് അരവട്ടാന്ന് അങ്ങേര് പറയണ. ഇനി ഇതുകൂടെ കണ്ടു കഴിഞ്ഞാൽ പറയാം എനിക്ക് മുഴുവട്ടാന്ന്. മൊത്തം സംശയമാ സാറേ, കാണുന്നവരൊക്കെ ചേർത്ത് അങ്ങേര് എന്നെ സംശയം പറഞ്ഞുകൊണ്ടിരിക്കും. മനോരോഗ വിദഗ്ധനെ ഞാൻ അങ്ങേരെയും കൂട്ടി കാണിക്കാൻ പോയി. അവിടെ ചെന്നപ്പോ അങ്ങേര് പറയാണ് മനോരോഗ വിദഗ്ധനും ഞാനും തമ്മിൽ അവിഹിത ബന്ധമാണോ.
സാറേ, അപ്പൊ ഈ കീടത്തിന് എന്ത് ചെയ്യും? അയ്യോ, ഈ കീടത്തിന് നശിപ്പിക്കാൻ ഡോക്ടറെ കൊണ്ടേ പറ്റൂ, എന്നെ കൊണ്ട് പറ്റൂല. അയ്യോ, എന്റെ ഭർത്താവിനല്ല, ഈ ചെടിയില് എന്റെ പാവല്ലെ കീടത്തിന് എന്ത് ചെയ്യും? കുഴപ്പമില്ല, ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു ജൈവ കീടനാശിനി ഉണ്ട്. അത് കൊള്ളാം. അത് എങ്ങനെയാണ് സ്പ്രേ ചെയ്യുന്നത് എന്നൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം. തോട്ടം അവിടെ ഇട്. മൃദുല സാറേ, നമസ്കാരം. എന്റെ ഓ, സാറിനെ കുറിച്ച് ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. സാർ കോടതിയെ വിറപ്പിക്കുന്ന വലിയൊരു സംഭവമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സാർ, എനിക്ക് സാറിന് ഒരു സഹായം വേണം. സാർ അങ്ങനെയൊന്നുമില്ല. ഇരിക്കും. താങ്ക് യു സാർ. എന്താ വിഷയം? സാറേ, എന്റെ പേര് ദീപു, എന്റെ ഭാര്യയുടെ പേര് മൃദുല. എനിക്ക് എന്റെ ഭാര്യക്കെതിരെ ഒരു കൊട്ടേഷൻ കൊടുക്കണം. അതിന് നീ ഒരു കാര്യം ചെയ്യണം, വല്ല ഗുണ്ടകളുടെ അടുത്ത് നിന്ന് പറയണം, അവരാണെങ്കിൽ കറക്റ്റ് ആയിട്ട് കൊട്ടേഷൻ ചെയ്തോളൂ. അല്ല, അതല്ല, ഞാൻ നാട്ടിലടുത്ത് ചോദിച്ചോ പറഞ്ഞ് വക്കീല് ക്രിമിനൽ ആയിട്ടുള്ള ലോയറാണെന്ന് പറഞ്ഞു. എടാ, അത് അങ്ങനെ അല്ലത്. പിന്നെ ക്രിമിനൽ ലോയർ അങ്ങനെയാണ് സംഭവം. എന്ന് വെച്ചുകഴിഞ്ഞാൽ നമ്മൾ എല്ലാ കേസും കൂടെ എടുക്കും. എല്ലാ കേസും ഏതായാലും നമ്മൾ എടുക്കും. സാർ, അങ്ങനെയാണെങ്കിൽ എന്താണെന്നറിയാമോ, എനിക്കും എന്റെ ഭാര്യയും തമ്മിൽ ഇങ്ങനെ മറ്റേ രണ്ടാക്കുന്ന സംഭവം ഉണ്ടല്ലേ, അയ്യോ, എന്റെ നാക്കിന്റെ തുമ്പത്തുണ്ടായിരുന്നു. അത് പിച്ചാത്തി വല്ല ഇരിപ്പുണ്ടായിരുന്നു, ഇപ്പൊ രണ്ടാക്കി തന്നേ. അതല്ല സാറേ, നാക്കിന്റെ തുമ്പത്തുണ്ടായിരുന്നു. സാറേ, എവിടെ നോക്കട്ടെ, എനിക്ക് നാക്കി നോക്കിയ നക്കാനല്ല പറഞ്ഞത്, നിയമം നോക്കട്ടെ. എനിക്കും എന്റെ ഭാര്യയ്ക്കും കൂടെ ആ സാധനം വേണം, ഉറപ്പായിട്ട് വേണം. അകത്ത് അവിച്ച് വെച്ചിരിക്കല്ലേ എടുത്ത് തരാൻ, അതിന് കുറെ നിയമങ്ങളുണ്ട് സാറേ. അത് അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല സാറേ, എനിക്കത് ഉറപ്പായിട്ട് വേണം സാറേ. അതിന് ഞാൻ വിചാരിച്ച നടക്കുന്നില്ല. പിന്നെ ഇവിടുത്തെ മാഡം വിചാരിക്കണം. മാഡം? അതാര്? ഇവിടുത്തെ വക്കീല്. നിങ്ങളാര്? ഞാൻ ഗുമസ്തായി. ഇങ്ങനെയൊക്കെയാണ് പണി പഠിക്കണത്. ഏത് പണി പഠിക്കണേ? നമ്മളിപ്പോ മേശിരി പണിക്കൊക്കെ പോയി കഴിഞ്ഞാൽ ആദ്യം നമ്മൾ കയ്യാളട്ടിരിക്കും, പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോ നമ്മൾ മേശിരിയാവും. അപ്പൊ നീ ഇവിടെ നിൽക്കുന്നത്? നമ്മൾ ഗുമസ്തനായിട്ട് നിൽക്കും ആദ്യം, എന്നിട്ട് അത് മൂത്ത് വക്കീലാവും. അങ്ങനെ നീ ഗുമസ്തം മൂത്ത് വക്കീലാവൂല, നീ ഗുമസ്തം മൂത്ത് വട്ടനാവും. വട്ടയ്ക്ക് നീ മാറിയില്ല, അങ്ങോട്ട് നിന്റെ മാഡത്തിന് വിളി. ചുമ്മാ വേണ്ട, ഒരാള് കാണാൻ വന്നിരിക്കും. ഓ, നമസ്കാരം അമ്മച്ചി. അല്ല അല്ല മാമി, നേരത്തെ പറഞ്ഞെന്തായിരുന്നു? ചേച്ചി. ചേച്ചിയാ? കുഞ്ഞ മാരായിരുന്നു. നീ എന്തോടാ സംസാരിക്കുന്നത്? നിനക്ക് എന്നെ കാണുമ്പോ എന്തൊക്കെ വിളിക്കാൻ തോന്നുന്നുണ്ട്? അല്ല, ഒന്നും വിളിക്കാൻ തോന്നുന്നില്ല. ഇല്ലല്ലോ, എന്നാ കോൾ മീ മാഡം. എങ്കിൽ കോൾ മീ മാഡം. അതായത് കോൾ മീ മാഡം എന്താ? പിന്നെ എന്നെ മാഡം എന്ന് വിളിച്ചാ മതിയെന്നാ ഞാൻ പറഞ്ഞത്. മാഡം എന്ന് വിളിച്ചോളാം. ഒരു ഒരു പൊസിഷൻ ഉണ്ട്, അത് മനസ്സിലാക്കി വേണം സംസാരിക്കാൻ. അവർ ഏത് നില നിൽക്കണം എന്നറിയാവോ? അങ്ങനെയൊക്കെ സംസാരിക്കണം. എല്ലിയ കച്ചി, അതായത് മാഡം, എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, എന്റെ പേര് ദീപു, എന്റെ ഭാര്യയുടെ പേര് മൃദുല. അതാണോ നിങ്ങളുടെ പ്രശ്നം? അതല്ല, എനിക്കും അവൾക്കും തമ്മിൽ ഇപ്പൊ പറഞ്ഞുള്ളൂ. വീണ്ടും പോയി. അയ്യോ, ആ വാക്ക് പോയി. എന്താണ് ഇപ്പൊ കുറച്ചു മുമ്പ് പറഞ്ഞുള്ളു മാഡം, ആ വാക്ക് പോയി. അതാണ് നമ്മളിപ്പോ പറഞ്ഞില്ലേ? ഡിവോഴ്സ്. ഡിവോഴ്സ്? ഞാനും എന്റെ ഭാര്യയും തമ്മിൽ ഡിവോഴ്സ് ആണ്. നല്ല കാര്യം, അതിനാണല്ലോ ഞാൻ ഇവിടെ ഇരിക്കുന്നത്. പറയൂ, എന്താണ് ഡിവോഴ്സ് ചെയ്യാൻ എന്താണ് കാരണം? കാരണം പരസ്ത്രീ ബന്ധം. അപ്പൊ നിങ്ങളല്ലേ തെറ്റുകാരൻ? എനിക്ക് പരസ്ത്രീ ബന്ധമൊന്നുമില്ല. പിന്നെ എന്റെ ഭാര്യയ്ക്കാണ് മറ്റേ പരസ്ത്രീ ബന്ധം. പരസ്ത്രീ ബന്ധമല്ലല്ലോ, അതുപോലത്തെ ഒരു ബന്ധം ഉണ്ടല്ലോ ഈ പരസ്ത്രീ ബന്ധം. അതല്ല, അത് പരസ്ത്രീ പരപുരുഷ ബന്ധം. ഓ, പരപുരുഷ ബന്ധം. അത് സ്ഥിരമായിട്ട് പറയാത്ത വാക്കാണ്ടതുകൊണ്ട് കിട്ടിയില്ല. ഓക്കേ ഓക്കേ. പരപുരുഷരിക്ക് പരപുരുഷ ബന്ധം. പരപുരുഷ ബന്ധം തെളിവുണ്ടോ? വെളിവുണ്ടെങ്കിൽ ഇതൊക്കെ കാണിക്കാം മാഡം. വെളിവില്ല. വെളിവുണ്ടോ എന്നല്ല, പിന്നെ തെളിവുണ്ടോ? തെളിവുണ്ട്, ഇഷ്ടം പോലെ തെളിവ് ഉണ്ട്. തെളിവ് പറയും. എല്ലാ തെളിവുണ്ട്. അതായത് മാഡം, എന്റെ ഭാര്യ മൃദുല, ഞാൻ ദീപു. അത് ഞാൻ കേട്ടല്ലോ. ആണല്ലേ, ഞാൻ മറന്നു പോയിരിക്കും. ഇടക്കിടക്ക് പറയുന്നത്, അതായത് എന്റെ വീട്ടിന്റെ പുട്ടുംപ്ലാവില്, അല്ലെ, വീടിന്റെ മറ്റേ മുകൾ പ്ലാവ്, മട്ടുപ്ലാവ്, മട്ടുപ്ലാവ്, മട്ടുപ്പാവ്, എന്റെ വീടിന്റെ മട്ടുപ്പാവിൽ ഒരു ചെറിയ കൃഷിത്തോട്ടം. ഇപ്പൊ ഈ കൃഷിത്തോട്ടത്തിൽ ഇടക്കിടക്ക് ഇവിടെ സഹായിക്കാനെന്ന് പറഞ്ഞ ഒരു കൃഷി ഓഫീസർ വരും. ഈ പുള്ളി ഇടക്കിടക്ക് വന്നിട്ട് ഞാൻ ഇല്ലാത്ത സമയത്ത് ഇവളും അവനും കൂടെ അവിടെ മരുന്നടി, കളപറിച്ച് ഈ കായ്ഫലങ്ങൾ എടുത്ത് ചന്തയിൽ കൊണ്ടുപോക്ക്, ഇങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട് സാറേ. എനിക്ക് ഈ കൃഷി ഓഫീസറെയാണ് സംശയം. ഓക്കേ, ഈ കൃഷി ഓഫീസർ എന്ന് പറയുന്ന വ്യക്തി വിവാഹിതനാണോ? അവൻ വിവാഹിതനാകാനുള്ള സാധ്യത ഇല്ലെങ്കിൽ അവൻ കണ്ട വീട്ടിൽ കയറി നിരങ്ങേണ്ട ആവശ്യമില്ല. ആയിരിക്കും. അപ്പൊ പിന്നെ നിങ്ങളുടെ ഭാര്യ മാത്രമല്ല കുറ്റക്കാരി. ഈ കൃഷി ഓഫീസറെ ഭാര്യ എന്ന് പറയുന്നവള് സമാധാനം കൊടുക്കാതെ ഭർത്താവിനെ നന്നായി കെയർ ചെയ്യാതെ പറ്റുന്ന ആണുങ്ങളാണ് ഇതുപോലെ കണ്ടണം കിടന്ന് ഇറങ്ങുന്നത്. അങ്ങനെയാണെങ്കിൽ ഉറപ്പാണ് മാഡം, മാഡം പറഞ്ഞ കറക്റ്റ് ആയിരിക്കും. ഈ പറഞ്ഞ ഈ കൃഷി ഓഫീസറുടെ ഭാര്യ ഒരു ദുർനടപ്പുകാരിയും രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ട് മദ്യപിച്ച് മദാലസയായി കണ്ടവന്മാരുടെ കൂടെ നിരങ്ങി രാത്രി വീട്ടിൽ വന്നിരുന്ന ഒരു വൃത്തികെട്ട സ്ത്രീയായിരിക്കും. ആയിരിക്കും. ഇത് നമുക്ക് കേസ് നമുക്ക് ഫയൽ ചെയ്യാം. ഫയൽ ചെയ്യണം മാഡം. പക്ഷേ കൗൺസിലർ വിളിക്കണം. വരേണ്ടി വരുമോ അത്? അയ്യോ, ഇപ്പൊ വരണം എന്നൊക്കെ പറഞ്ഞു. ഒരു സെക്കൻഡേ. ഹലോ മോനെണ്ണാ. ദീപു അണ്ണാ. അണ്ണ എവിടെ അണ്ണാ? അണ്ണാ ഒരു ചെറിയ സഹായം വേണം അണ്ണാ. അണ്ണാ ഞാനും എന്റെ ഭാര്യയായിട്ടുള്ള ബന്ധം വേർപെടുത്താൻ വേണ്ടിട്ട് ഞാൻ ഈ വക്കീലിനെ കാണാൻ വന്നായിരുന്നേ. വക്കീൽ എങ്ങനെ? അണ്ണാ
സൂപ്പർ വക്കീലാണ്. അപ്പം വക്കീലിനെ കാണാൻ വന്നപ്പോഴാണ് വക്കീൽ പറയുന്നത് എനിക്കും ഭാര്യയും കൂടെ ഈ മറ്റേ ഈ ബന്ധം ഏർപ്പെടുത്തണമെങ്കിലേ കൗൺസിലർ വരണമെന്ന്. അപ്പൊ അണ്ണ ഒന്ന് ഇവിടെ ഓരോന്ന് വരാൻ വല്ല വഴി കൊണ്ടാണ് ഇന്ന് വരണോ? ഇപ്പൊ വന്നാലേ എനിക്ക് മറ്റേ ബന്ധം ഏർപ്പെടുത്താൻ പറ്റൂ. അപ്പൊ ശരിയാണോ? കുഴപ്പമില്ല, ഞാൻ ഇവിടെ എന്തെങ്കിലും പറയാം കേട്ടോ. ഉമ്മയല്ല അങ്ങനെ ഭാര്യ അങ്ങനെ ഡൈവോഴ്സ് ചെയ്തു പോകുന്നത്. ജീവിതകാലം മൊത്തം ഇണ്ടറ ഇണ്ടറ കാട്ടോണ്ടിരുന്ന അങ്ങനെ ഡൈവോഴ്സ് ചെയ്തു. അത് നടക്കൂലണ്ടാ? അല്ല ഹാങ് ഓവർ മാറിയില്ല, സോറി, അത് നടക്കൂല. കൗൺസിലർ വേറൊരു കാര്യത്തിന് പോയി. ഒരു കാര്യം ചെയ്യട്ടാ, ഞാൻ നമ്മുടെ വീടിന്റെ അപ്പുറത്ത് ഒരു വാർഡ് മെമ്പർ ഉണ്ട്, വിളിച്ചോണ്ട് വരട്ടാ. അല്ല കൗൺസിലർ വരണോന്ന് പറഞ്ഞു. കൗൺസിലർ വരണമെന്നല്ല, കൗൺസിലിംഗ്. അതായത് നിങ്ങളും ഭാര്യയും തമ്മിൽ മുഖാമുഖം ഇരുന്ന് ചർച്ച ചെയ്ത് പിരിയണമെങ്കിൽ പിരിയാം, അല്ലെങ്കിൽ വേണ്ട. നടക്കൂല, നടക്കൂല. ഞാനും എന്റെ ഭാര്യയും കൂടെ മുഖാമുഖം വന്നു കഴിഞ്ഞാൽ എപ്പോഴും കീരിയും പാമ്പും. നടക്കൂല. ഒരു മിനിറ്റ്. ഇവിടെ നിസ്സാര പ്രശ്നങ്ങൾക്ക് വേണ്ടി ഭാര്യ ഭർത്താക്കന്മാര് വരുന്നതാ. അവർ നമ്മൾ ഊതി പെരുപ്പിച്ച് ആളി കയറ്റണം, രണ്ടിനി രണ്ട് വഴിക്കാക്കണം. എനിക്കറിഞ്ഞൂടെ മാഡം, അതെന്തിനു മാഡം അങ്ങനെ സംഭവം? അല്ല, അവിടെ ആളി കത്തുമ്പോഴല്ലേ നമ്മുടെ അടുപ്പ ആളി കത്തുള്ളൂ. ഡിവോഴ്സ് റേറ്റുകളും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരുപാട് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ദേ നമ്മുടെ ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സബ്ജക്റ്റ് നമ്മുടെ പല ചേട്ടന്മാരും ചേച്ചിമാർക്കും ഒക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുമുണ്ട്. ഇനി ക്ലൈമാക്സ് എന്താകും എന്നറിയണമെങ്കിൽ ചെറുതായിട്ടൊന്ന് കാത്തിരിക്കണം, ബിക്കോസ് വി ആർ ഗോയിങ് ടു ടേക്ക് എ വെരി ഷോർട്ട് ബ്രേക്ക്. ഞാൻ ഇങ്ങോട്ട് വന്നത് വിത്ത് വാങ്ങാനാ. എന്തോ ഇടക്കിടക്ക് സാർ അങ്ങോട്ടും വിത്ത് കൊണ്ടുവരാറുണ്ട്. ഞാൻ വിത്തോട്ടല്ല പോവാറുണ്ട്, അവിടെ വിത്തോട്ടായി പോവാറുണ്ട്. വിത്തുമായിട്ട് പോവാറുണ്ട്, വിത്തുമായിട്ട് പോവാറുണ്ട്. ഏതാണോ ഡ്രൈവർ? അതെ. അതെ, എന്നെ കണ്ടാ തോന്നില്ലോ. അയ്യോ സാറേ, എനിക്ക് ഇതിന് സൗന്ദര്യം കൂടിപ്പോയി സാറേ. കൂടിയല്ലോ, താൻ പറഞ്ഞാ മതിയോ? എന്റെ വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഫുൾ പട്ടിണിയാണ്, പക്ഷെ ഞാൻ പുറത്ത് കാണിക്കാറില്ല. ഒന്നാം സമ്മാനം കെൻ കൺസ്ട്രക്ഷൻസ് നൽകുന്ന 25 ലക്ഷം രൂപ. സാറേ ഇതൊന്നും ശരിയാവാൻ പോണില്ല സാറേ, എന്റെ കൃഷി എല്ലാം നശിച്ചു പോയെന്നേ. നല്ല പരിചയമുള്ള ശബ്ദം. സൂപ്പർ വക്കീലാണ് കേട്ടാ, ഞാൻ പരാതി കൊടുത്ത് 10 മിനിറ്റ് കഴിഞ്ഞ, അതിനു മുമ്പ് എന്റെ ഭാര്യ അവരെ ഇവിടെ കൊണ്ടെത്തിച്ചു. സാറേ അപ്പോ എങ്ങനെയാണ് നമുക്ക് എല്ലാം ഒന്ന് വീണ്ടും ഒന്നിപ്പിക്കാൻ പറ്റുക? ഞാൻ പറഞ്ഞുതരാം, എന്റെ കയ്യിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തന്നെ വികസിപ്പിച്ചെടുത്ത വിത്തുകളുണ്ട്, പ്രത്യുത്പാദന ശേഷിയുള്ള. അത് നമുക്ക് നട്ട് വീണ്ടും നമുക്ക് പുഷ്പിപ്പിച്ചെടുക്കാം. എടാ കാലാ, നീ ഇവിടെ വന്ന എന്റെ വക്കീല് സൂപ്പർ വക്കീല്. ഞാൻ പരാതി കൊടുത്ത് കഴിഞ്ഞോണ്ട് എന്റെ ഭാര്യയും കൊണ്ടുവന്ന് അവളെ ജാരനെയും കൊണ്ടുവന്ന് എടാ കൃഷി ഓഫീസർ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. എനിക്ക് തെങ്ങും വാഴ എല്ലാം വയ്ക്കണമെന്നുണ്ട്, പക്ഷേ തണ്ടുതുരപ്പനെ എന്ത് ചെയ്യും സാറേ? നിന്റെ അച്ഛനടി തണ്ടുതുരപ്പ്. ഇത് പ്രയോഗിച്ച എല്ലാം ശരിയാവൂ സാറേ? അതായത് മാഡം, മാഡം മാഡത്തിന്റെ ഭർത്താവാണ് എന്റെ ഭാര്യയുടെ കൂടെ നടക്കുന്ന ജാരൻ. അപ്പൊ മാഡം നേരത്തെ പറഞ്ഞതനുസരിച്ചിട്ട് ആ ഭർത്താവിന് നേരെ വണ്ണം നോക്കാത്ത ദുർനടപ്പുകാരിയായി ഭാര്യ മാഡമാണല്ലേ? മാഡം നിങ്ങൾക്ക് നിങ്ങളെ ഭർത്താവിനെ അനാവശ്യം കാണിക്കാൻ എനിക്കത് പറയാൻ പാടില്ല. സാറേ ഇതെന്താ സെൽഫി സ്റ്റിക്ക് ഒക്കെ വെച്ചിരിക്കുന്നേ? ഇത് സംഭവം പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തന്നെ വികസിപ്പിച്ചെടുത്ത ജൈവ കീടനാശിനിയാണ്. ഇതിങ്ങനെ തോളിലിടുക. ഇത് ചെയ്ത അപ്പൊ എല്ലാം ശരിയാക്കി എടുക്കാൻ പറ്റും അല്ലേ? എടീ ഇത്.
നിന്റെ വേസിപ്പ് ചേർത്ത പടവലോ എടേ നീ നീ എന്നെ ചതിച്ചത് പറഞ്ഞിട്ട് ഞാൻ കേസ് കൊടുത്തെടുത്തോന്ന് എനിക്ക് ഇത് കാണാൻ വയ്യ മേഡം. സത്യം പറ, നിങ്ങളാണോ? അതെ, ഞാൻ വികസിപ്പിച്ചെടുത്ത പടവലോ. നിങ്ങളാണോ? അയ്യോ, നിങ്ങളാണല്ലേ. അപ്പൊ ഇയാള് പറഞ്ഞ തണ്ടു തുരപ്പൻ നിങ്ങളാണല്ലേ. അയ്യോ, എന്റെ ഭർത്താവ് പഴച്ചു പോയേ. മേഡം മേഡം, സത്യത്തിൽ ഒരു കാര്യം പറയട്ടെ, നമ്മൾ തുല്യ ദുഃഖിതരാണ്. എന്റെ ഭാര്യയും പോയി, നിങ്ങളെ ഭർത്താവും പോയി, നമ്മൾ തമ്മിലാണ് ഒരുമിക്കേണ്ടത്. ഞാനിപ്പോ ഇവിടെ വന്നത് കുറ്റമായി, നിനക്ക് അങ്ങോട്ട് പോയതിന് ഒരു കുറ്റവും ഇല്ല നിനക്ക്. അയ്യോ, ഞാൻ ഇങ്ങോട്ട് വന്നത് വിത്ത് വാങ്ങാനാ. എന്തോ ഇടക്കിടക്ക് സാർ അങ്ങോട്ട് വിത്ത് കൊണ്ടുവരാറുണ്ട്. ഞാൻ വിത്തോട്ടാലും പോകാറുണ്ട്. അവിടെ വിത്തോട്ടായിട്ട് പോകാറുണ്ട്. വിത്തുമായിട്ട് പോകാറുണ്ട്. എനിക്ക് മനസ്സിലായി, വീട്ടിൽ കൊണ്ട് വിത്ത് തരുന്ന പോരാഞ്ഞിട്ട് ഇപ്പൊ നീ വിത്ത് മേടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നേക്കുന്നു. കൃഷിക്കാരിയെ കണ്ടപ്പോ ഈ വക്കീലിനെ വേണ്ടല്ലേ. അയ്യോ, ഇനി എങ്ങനെ പറയുന്നത്. ഈ പാപപ്പെട്ട ഈ മതാലസയ ചേച്ചിയെ കളഞ്ഞിട്ടാണോ നീ അവളെ കൂടെ വന്നത്? നിനക്ക് നിനക്ക് പാപം കിട്ടൂടോ? ഞാൻ തന്നെ വികസിപ്പിച്ചെടുത്ത വിത്തായോട്ട് എല്ലാവർക്കും കൊടുക്കാറുണ്ട്. നീ ഈ വിത്ത് വികസിക്കുന്ന നിനക്ക് കുറച്ച് കൂടി പോകണ്ട. നിന്റെ അത് എന്റെ വീട്ടിൽ വന്നല്ലോ നിന്റെ വിത്ത്. അയ്യോ, എന്റെ ഭർത്താവ് വഴിവഴിഞ്ഞു പോയി. അയ്യോ, എങ്ങനെ പറയുന്നത്. നീ എങ്ങനെ പറയുന്നത്. സത്യമായിട്ടും അങ്ങനെ അല്ല. നിങ്ങൾ ഞാൻ ഇപ്പൊ ഓടിയിട്ട് പെട്ടെന്ന് വരാം. ഞാൻ ഇങ്ങനെ ഓർഡർ പറഞ്ഞാലും നീ നിർത്തോളെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് അപ്പുറത്തെ ആശാരി പയ്യന്റെ ഈ ചിറ്റയിൽ മരിച്ചോണ്ട് ഞാൻ ഇവിടെ വന്നത്. അല്ല, ഇവിടുത്തെ വിഷയം എന്താ? എന്താണ് ഇവിടുത്തെ വിഷയം? എന്താ വിഷയം? അതായത് ഈ നിൽക്കുന്ന എന്റെ ഭാര്യ മൃദുല, ഈ മൃദുലിക്ക് നിങ്ങളുടെ മോനെ ഇങ്ങേരുമായിട്ട് അഭിഹിത ബന്ധം. എന്റെ മോനെ കുറിച്ച് അനാവശ്യം സംസാരിക്കരുത്. പറഞ്ഞ എന്റെ വായിന്ന് എല്ലാം കേൾക്കും കേട്ടോ. പിന്നെ നിങ്ങളെ വായിന്ന് കേട്ടാ ഞാൻ പ്രായത്തിന്റെ പകുതി നോക്കാം. മര്യാദയ്ക്ക് സംസാരിക്കാം. നിങ്ങൾ എന്താണ് സംസാരിക്കുന്നത്? സ്ത്രീകൾ സ്ത്രീകളെ ബാധിക്കണം. പ്രായമുള്ളവരുടെ ബഹുമാനം. മര്യാദയ്ക്ക് കാര്യം പറ. അത്രേ ഉള്ളൂ ഞാൻ പറയാൻ പറ്റും. ഈ നിൽക്കുന്ന നിങ്ങളുടെ മകൻ, ഇതെന്റെ ഭാര്യ, ഇവർ തമ്മിൽ അഭിഹിത ബന്ധമുണ്ട്. എന്റെ തെളിവുണ്ട്. നേരത്തെ പറഞ്ഞ പ്രായത്തിനെ ഞാൻ ബഹുമാനിക്കണം. മര്യാദയ്ക്ക് സംസാരിച്ചോളാം. ഞാൻ വളരെ വളരെ വെറും കൂറാണ് ഞാൻ എന്റെ സ്വഭാവമാറ്റിൽ. അതാണ് ഞാൻ പറഞ്ഞത്. ഈ നിൽക്കുന്ന യവനും ഇവളും തമ്മിൽ അഭിഹിത ബന്ധം. എനിക്ക് ഡിവോഴ്സ് വേണം. ഈ പാവപ്പെട്ട ചേച്ചി ചതിച്ചെന്തോ എനിക്ക്. ഇതിപ്പോ ഞാൻ തെളിയിച്ചെന്നാ ഓക്കെയാണ്. മേഡം വന്നത് മുതൽ കൊണ്ടുനടക്കുന്ന തെളിവാണ് മേഡം. ഇത് എവിടെയെങ്കിലും എനിക്കൊന്ന് കാണിക്കുന്നു. ഈ ചെരിപ്പിടാ നീ ഒന്ന് ചെരിപ്പ് നീ ഒന്നില്ല. നിന്റെ അരിപ്പിന് എന്റെ വീടിന്റെ മട്ടുപ്പാവി കിടന്ന് കിട്ടിയതാണ് ഈ ചെരുപ്പ്. അവന്റെ ചെരുപ്പ് അമ്മ എന്തോ സംഭവം. ഞങ്ങളുടെ വീട്ടില് സാമ്പത്തിക സ്ഥിതി ഒന്നും ഉള്ള വീടല്ല. ഇങ്ങനെയാണെങ്കിൽ മര്യാദക്ക് ഒരു ജോലിക്ക് പോലും പോകൂല. ഞാൻ കഷ്ടപ്പെട്ട് വീട്ടില് അഞ്ചാറ് തൈയൊക്കെ നട്ടുപിടിപ്പിച്ച് വെണ്ടയും പാവലും എല്ലാ കൃഷിയും അതെല്ലാം കൂടെ കൊണ്ടുപോയി ചന്തയെ കൊടുത്ത് വിറ്റ് ആ പൈസ കൊണ്ടാണ് ഞാൻ എന്റെ കുടുംബം നോക്കുന്നത്. ഈ മനുഷ്യൻ ഇന്നേ വരെ ഒരു പണി എടുത്ത് വീട്ടിൽ 10 പൈസ കൊണ്ടുവന്നിട്ടില്ല. എന്നെയാണ് ഇങ്ങനെ സംശയിക്കുന്ന ആ പാവ സാറിനെ ചേർത്ത്. എനിക്ക് എല്ലാം മനസ്സിലായി. അല്ല, എല്ലാം മനസ്സിലായി. ഇപ്പോഴാണ് ഓരോ കാര്യങ്ങളായിട്ട് മനസ്സിലായെന്ന് ഇനി ഇവിടെ ഡൈവേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടന്ന് കടക്കരുത്. എന്നെ സോമാക്കി പറഞ്ഞു മനസ്സിലായല്ലോ. വക്കീലും കൂടെ കേൾക്കാൻ വേണ്ടിയാണ് പറയുന്നത്. മനസ്സിലായോ? എന്നെ എന്റെ ജോലിയോ ഇങ്ങനെ എന്തെങ്കിലും അംഗീകരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു നോക്കാം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ അവൻ അംഗീകരിക്കുന്നുണ്ടോ? അംഗീകരിക്കുന്നുണ്ടോ? അതെനിക്ക് ഈ കൃഷിയും ചെടികളൊന്നും എനിക്ക് ഇഷ്ടമല്ല. ജൈവ കൃഷി കുട്ടി ആഹാരം കുട്ടി ഉരുട്ടി അടിക്കാറിയല്ലോ 3 നേരം. അതറിയാമോ? ആ, നീ ഒന്ന് വല്ലപ്പോടി ഒന്ന് സഹായിച്ചോടും അവനെ. അമ്മ അമ്മ പറഞ്ഞാണ് കറച്ച്. അമ്മ പറയുന്നത് കേക്കാത്തി. ആ, നീ ഒരുപാട് ചാടിയാ അങ്ങ് കിളന്ന് കിളന്ന് കയറി പോണ്ട. നീ നടക്കി തന്നെ. ഞാൻ പറയുന്നത് ഇവിടെ വരുന്ന എന്തെങ്കിലും കേസുകൾ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഡൈവേഴ്സ് കേസുകൾ വന്നു കഴിഞ്ഞാൽ മാക്സിമം അതിനെ ഒതുക്കി വിടുക. അത് നമ്മുടെ ജോലിയല്ലേ അമ്മേ. എവിടെയാണോ ന്യായം അവിടെയല്ലേ നമ്മൾ നിൽക്കേണ്ടത്. സത്യം ചെയ്യ്. അല്ലെങ്കിൽ ഞാൻ സത്യം മാത്രമേ പറയാറ്. എന്റെ പൊന്നു മേഡം, ഞാൻ ഇങ്ങോട്ട് വന്ന സമയത്ത് ഒരു ബസ്സിനകത്ത് ഭയങ്കര വിഷയം. ഒരു ഭാര്യയും ഭർത്താവും കൂടെ. നിസ്സാര കാര്യം വരുന്നു. ഞാൻ ചെന്ന് ഇടപെട്ട് അതിനെ ഒരു വലിയ പ്രശ്നമാക്കി വെച്ചിട്ടുണ്ട്. അത് പ്രശ്നമാക്കണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല, അവര് ഇതുവോ അങ്ങനെ വെറുതെ ഡിവോഴ്സ് തരാൻ പറ്റില്ല. എന്താ കാരണം? കാരണം എന്താണെന്നോ
ഈ ഒരു രണ്ടു ദിവസം ആയുള്ളൂ നമ്മളെ കൂടെ മ്യൂസിയം കാണാൻ വേണ്ടി പോയി. മ്യൂസിയം കാണാൻ പോയപ്പോഴത്തേക്ക് ബസ്സിനകത്താ പോയത്. ഭയങ്കര തിരക്കായിരുന്നു. അപ്പൊ ഞാൻ 20 രൂപ കൊടുത്തു, ബാക്കി 2 രൂപ തരാനുണ്ട്. ഞാൻ കണ്ടക്ടറോട് ബാക്കി 2 രൂപ ചോദിച്ചു. അപ്പൊ അങ്ങനെ പറയും, ഇവിടുത്തെ പറയുവാ ഭയങ്കര തിരക്കല്ലേ, ചില്ലറയില്ല, പിന്നെ തരാന്ന്. അപ്പൊ ഇവിടെ കണ്ടക്ടർ പറഞ്ഞ എന്താന്ന് അറിയാമോ? കുഴപ്പമില്ല ഏട്ടാ, സാരമില്ല, പിന്നെ മതിയെന്ന്. അപ്പൊ കണ്ടക്ടറുള്ളതല്ല, അയാള് തിരക്ക് ഭയങ്കര തിരക്കായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പോണ്ടേ, ഞാൻ പിന്നെ മടിക്ക് 2 രൂപ അല്ലല്ലോ സാരമില്ല ചേട്ടാന്ന് പറഞ്ഞതാ. അവള് പറഞ്ഞത് കേട്ടോ, പിന്നെ മതി ചേട്ടാ. ചേട്ടാ, ഇതൊക്കെ നിസ്സാര പ്രശ്നങ്ങളല്ലേ. ഇതുപോലെ എത്ര സ്ത്രീകൾ ബസ്സിൽ കയറുന്നതാ, അവരൊക്കെ ബാക്കി ചെലപ്പോ പിന്നെയാവും മേടിക്കുക. വീട്ടിലിരിക്കുന്ന എല്ലാ സ്ത്രീകളും നിങ്ങൾ സംശയിക്കരുത്. തിരക്കായതുകൊണ്ടായിരിക്കും. സോറി എടി, ഇനി പറ്റിപ്പോയതാ, ക്ഷമിച്ചേളാ. നമുക്ക് ഇനി അടുത്ത് കോവളത്ത് പോവാം. അതിൽ ബസ്സിൽ പോകണ്ട, നമുക്ക് ടക്കറി തൂങ്ങി കിടന്ന് പോവാം. ഇപ്പോഴാണ് നീ എന്റെ മരുമകളായത്. രോയ് ചേട്ടാ, ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റ് സാർ. മൊത്തത്തിൽ ഒരു രസമുണ്ടായിരുന്നു, കാരണം ഇതിനകത്ത് ഒരു ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള രണ്ടുപേര് രണ്ട് പ്രൊഫഷനാണ്. അതിനകത്ത് തന്നെ ഒരു ക്ലാഷ് ഉണ്ട്. അയാൾ സ്വന്തം മക്കളെപ്പോലെയോ എല്ലാം സ്നേഹിക്കുന്ന ചെടികളെയാണ്. ഭാര്യയുടെ കാര്യത്തിലാണെങ്കിലും വക്കീൽ എന്നുള്ള രീതിയിൽ അവരവരുടെ പണിയിൽ അതിനകത്തൊരു ജസ്റ്റിസ് ഉണ്ട്. ഇവിടെ കൃഷിയുടെ കാര്യം ഇങ്ങനെ വെറും ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത്. അവിടെ തെറ്റിദ്ധാരണ ഇല്ലായിരുന്നു. വേറൊരാൾ മൃദുലയും ഭർത്താവ് ദീപുലെ ദീപ്. അപ്പൊ അവർ രണ്ടുപേരും കൂടെ ഒന്ന് ആ തെറ്റിദ്ധാരണ വരുത്ത അവിടെ വരുന്നതുമായിട്ടുള്ള രസകരമായ കാര്യങ്ങളാണ് നിങ്ങളിത് കൊണ്ടുവന്നത്. ഇതിനകത്ത് രസകരമായ മൂമെന്റ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് വന്നിട്ട് അമ്മായി അമ്മയായിട്ട് പിന്നെ ഷാബുവിന്റെ ആ അത് നന്നായിരുന്നു. ഓഡിയലിലെ മോഹൻലാലിനെയും സുരേഷ് ഗോപിയെയും ആ ഒരൊറ്റ കോസ്റ്റ്യൂമിൽ വിത്തിൻ സെക്കൻഡ്സ് വളരെ മനോഹരമായിട്ട് ചെയ്യുകയും ചെയ്തു. ടോട്ടലി ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ജ്യോതിഷേട്ടാ, നിങ്ങളുടെ സ്റ്റോറി ലൈൻ ഓക്കെയാണ്, പക്ഷേ സ്റ്റോറി ലൈനിലെ കുറച്ച് ജസ്റ്റിഫിക്കേഷൻ കൂടെ അവിടെയും ഇവിടെയൊക്കെ വരുത്താമായിരുന്നു. ഇവിടെ എന്തിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സംശയിക്കുന്നത് എന്ന് നമുക്ക് പലപ്പോഴും തോന്നി. അവിടെ കുറച്ചുകൂടെ നല്ല സിറ്റുവേഷൻസ് കൊണ്ടുവരാമായിരുന്നു. ഇപ്പോൾ അവതരിപ്പിച്ചതിൽ രസമുണ്ടായിരുന്നു, നർമ്മമുണ്ടായിരുന്നു, പക്ഷേ ഇതിന് അല്പക്കൂടെ ഡെപ്ത്തുള്ള സീരിയസ് ആക്കി അവതരിപ്പിച്ചിരുന്നെങ്കിൽ ഹ്യൂമർ കൂട്ടാമായിരുന്നു എന്നാണ് എൻ്റെ പക്ഷം. ഓൾ ദി ബെസ്റ്റ് ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. താങ്ക് യു സാർ. റിമി, നല്ല സ്കിറ്റ് ആയിരുന്നു, നല്ലൊരു കൈഡി കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ വക്കീലുമാരുടെ യൂണിഫോം എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് അവർ അത്രയും അല്ല, അത്രയും പഠിച്ച് LLB പഠിച്ച ആൾക്കാർ ഈ യൂണിഫോം മുളകും മല്ലിയും വരുമ്പോൾ കാക്കനെ പേടിപ്പിക്കാൻ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ നമ്മളെ എടുത്തിട്ട് തല്ലും കേട്ടോ. അവർക്ക് ആർക്കും ഒരു ഫീൽ ചെയ്യരുത്, നമ്മൾ ആരെയും അങ്ങനെ ദ്രോഹിക്കാനല്ല. പക്ഷെ അത് രസമുണ്ടായിരുന്നു, അത് അമ്മ പറഞ്ഞപ്പോൾ കേൾക്കാൻ രസമുണ്ടായിരുന്നു. പിന്നെ ഷാബു ഏത് റോള് ചെയ്താലും കലക്കും. ഷാബുവിന് എന്നത്തെയും പോലെ ഗംഭീരമായ കയ്യടി. പിന്നെ സംശയാലുവായ ഭർത്താവായിട്ട് അഖിൽ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. ലീന ഉഗ്രനായിരുന്നു, ശരിക്കും നല്ല അഭിനയിക്കുന്ന ആൾക്കാരുടെ ദൈവം കൊടുക്കുന്ന ഒരു അനുഗ്രഹമാണ്. അതിന് ഗംഭീരമായൊരു കയ്യടി ലീനയ്ക്ക്. രഞ്ജീഷ് ആണെങ്കിൽ ആ പച്ചക്കറി തോട്ടത്തിൽ ശരിക്കും ഒരു പച്ചക്കറി കടക്കാനെ പോലെ, അല്ലെങ്കിൽ കൃഷിയോട് ഇത്രയും ഇഷ്ടപ്പെടുന്ന ഒരാളെ പോലെ. മായയാണേലും അഡ്വക്കേറ്റ് ആയിട്ട് നിൽക്കുമ്പം ആ യൂണിഫോം എടുത്ത് വെക്കുന്നതും ആ ഫയൽ നോക്കുന്നതും കേസിൻ്റെ സെക്ഷൻ ഇത്ര അതാന്ന് പറഞ്ഞതും ഇപ്പോഴും മായ അഡ്വക്കേറ്റിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല എന്ന് തോന്നുന്നു. നല്ലൊരു കഥാപാത്രം കഴിഞ്ഞാൽ കുറച്ച് നേരം അങ്ങനെ നിൽക്കും അല്ലേ. താങ്ക് യു സോ മച്ച്, താങ്ക് യു. സൂപ്പർ. ഫസ്റ്റ് ടൈമാണ് കോമഡി സ്റ്റാർസിൻ്റെ ഈ ഒരു ഗസ്റ്റ് സീറ്റിൽ. ഇവരുടെ ഇന്നത്തെ ഫാമിലിയും ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലുള്ള അടിപിടിയും ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മളെ ജനാർദ്ദൻ ചേട്ടൻ പറഞ്ഞ പോലെ, നീ പൊന്നപ്പനല്ലടാ തങ്കപ്പനാ എന്ന് പറഞ്ഞ് ഇവർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല, വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആട്ടാ എനിക്ക് തോന്നി. അഖിലൊക്കെ വളരെ നന്നായിട്ടുണ്ട്, വളരെ നന്നായിരുന്നു, എല്ലാവരും വളരെ മനോഹരമായിട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇനി നമുക്കറിയാനുള്ളത് ഇന്നത്തെ ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ഈ ലോ ആൻഡ് ഓർഡർ റൗണ്ടിലെ മാർക്സ് ആണ്. ഓക്കെ, റെഡി. രാജേട്ടാ, ഓൺ 30. ജ്യോതിഷേട്ടാ, 38 out of 40. താങ്ക് യു സർ. റിമി ടോമി, 28. താങ്ക് യു. ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ഇന്നത്തെ ഈ ഒരു റൗണ്ടിലെ പെർഫോമൻസിന് ഇവർക്ക് ലഭിക്കുന്ന സ്കോർ 94 out of 100. താങ്ക് യു. ചെറുതായിട്ടൊന്ന് കാത്തിരിക്കണം, ബിക്കോസ് വി ആർ ഗോയിങ് ടു ടേക്ക് എ വെരി ഷോർട്ട് ബ്രേക്ക്.
മയൂർ. അതെ അതെ, നിന്നെ കണ്ടാ തോന്നില്ലോളൂ. അയ്യോ സാറേ, എനിക്ക് ഇതിൽ സൗന്ദര്യം കൂടിപ്പോയി സാറേ. കൂടിയല്ലോ, താൻ പറഞ്ഞാ മതിയോ? എന്റെ വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഫുൾ പട്ടിണിയാണ്, പക്ഷെ ഞാൻ പുറത്ത് കാണിക്കാറില്ല. രണ്ടാം സമ്മാനം കരിക്കിനെ സിൽക്ക് വില്ലാജിയോ നൽകുന്ന 400,000 രൂപ. മൂന്നാം സമ്മാനം സ്വയംവര സിൽക്സ് ആറ്റിങ്ങൽ വർക്കല കൊട്ടാരക്കര നൽകുന്ന 200,000 രൂപ. മനസ്സിലായില്ല. ബിനു വി കമൽ. അപ്പൊ ഇവിടെ സാറ് സിനിമയിൽ ഒരുപാട് കഥാപാത്രങ്ങളെ ചെയ്തിട്ടുണ്ട് അല്ലേ? ഇവിടെ നമുക്കൊരു ചെറിയ കഥാപാത്രമായി സാറ് മാറണം. നമുക്കൊരു സ്പോട്ട് ഇംപ്രൊവൈസേഷൻ. സാർ, ഇത്തവണ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇപ്രാവശ്യവും പിന്നെ നമ്മുടെ റിമിയൊക്കെയാണ് നായിക. ഇപ്രാവശ്യം നമ്മുടെ നായിക മീരയാണ്. ആയിക്കോട്ടെ. അപ്പൊ മീരയുടെ വീട്ടിലെ ഒരു മാല കാണാതെ പോവുകയാണ്. മീരയാണ് ഗൃഹനാഥ. ഗൃഹനാഥ. ഈ മീരയുടെ മാല കാണാതെ പോകുമ്പോ അവിടെ അന്വേഷിക്കാൻ വരുന്ന കുറച്ച് പോലീസ് ഓഫീസർ. അപ്പൊ രാജു പോലീസായിട്ട് സിനിമയിൽ അദ്ദേഹം ഇല്ല, കറക്റ്റ്? ഓക്കെ. അപ്പൊ പോലീസ് ഫിക്സ്ഡ്. കോൺസ്റ്റബിൾ അല്ല, സിവിൽ പോലീസ് ഓഫീസർ. അപ്പൊ രാജു, എന്താ? ഞാൻ ഇവിടെ ഒരുപാട് വണ്ടിയൊക്കെ ഉള്ളതല്ലേ, ഞാൻ ഇവിടുത്തെ ഡ്രൈവർ ആയിക്കോളാം. ഓക്കെ. റിമി ജോലിക്കാരി വേണ്ട, സ്ഥിരമാണ്. ഞാനൊരു കാര്യം ചേച്ചി, ഇപ്പൊ ചില വീടുകളിൽ ബ്യൂട്ടീഷ്യനെ വീട്ടിൽ വെക്കാറുണ്ട്, ചില വലിയ വലിയ ഫാമിലീസ്. ബ്യൂട്ടീഷ്യൻ ഞാൻ ഇപ്പൊ ബ്യൂട്ടീഷ്യനായി ഡ്രൈവറായി. ഞാൻ ഒരു തോട്ടക്കാരനാണ്. വലിയ ഗാർഡൻ ഒക്കെ ഉണ്ട്. ഓക്കെ. അപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യാൻ വരുന്നു. കഥ എങ്ങോട്ട് പോകുമെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കും അറിയില്ല. ഡയലോഗ് പറഞ്ഞ് പറഞ്ഞ് കഥ വളർത്താം. ഓക്കെ ഓക്കെ ഓക്കെ. റെഡി റെഡി റെഡി. സർ, ഇതാണ് ഞാൻ പറഞ്ഞ കുട്ടി പ്രഭാവതി. ഇപ്പൊ ഈ പെൺകുട്ടിയുടെ മാലയാണ് കാണാതെ പോയിരിക്കുന്നത്. ഇവരാണ് ഈ വീടിന്റെ ഉടമസ്ഥ. സർ, ഇത് സാറ് തൊട്ടപ്പുറത്ത് താമസിക്കുന്ന എസ് ഐ ആണ്. ഞാൻ എപ്പോഴാണ് കാണാതെ പോയത്? സർ, ഒരു 6:30 ടൈമായി. ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വരുമ്പോൾ 6:30 എന്ന് കറക്റ്റ് സമയം പറ. ഒരു 6:30, ഷാർപ്പ് 6:30. എത്ര പവനുണ്ട് മാല? 25 പവനുണ്ട് സർ മാല. 25 പവൻ. 20 പവനെ കാണൂ, ബാക്കി തള്ളുന്നത് ഒന്ന്. 25 പവനുണ്ട് സർ. ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വന്നപ്പോഴത്തേക്ക് ആ ഡൈനിങ് ടേബിൾ വെച്ചേക്കായിരുന്നു, പിന്നെ അത് കാണുന്നില്ല. ഇവിടെ വീട്ടിൽ നിൽക്കുന്ന വേറെ ആരാ? വേലക്കാരുള്ള നമുക്ക് തോട്ടം. അല്ല, ഞാൻ ജോലിക്കാരില്ലേ. വിളിക്ക ഡ്രൈവർ, വിളിക്ക ഡ്രൈവർ. ഓരോരുത്തരെ ചോദിക്കുന്നു. അയ്യോ സാറേ, എനിക്ക് ഇതിന് സൗന്ദര്യം കൂടിപ്പോയി സാറേ. കൂടിയല്ലോ, താൻ പറഞ്ഞാ മതിയോ? എല്ലാരും പറയുന്നു സാറേ. ആണോ? മാലയെടുത്തോ ചോദിടൂ. 25 പവന്റെ മാല ആ കുട്ടി കുളിക്കാൻ പോകുന്നതിന് മുമ്പ് അവിടെ ഊരി വെച്ചിരുന്നു. താൻ അത് കണ്ടോന്നാ സാറ് ചോദിക്കുന്ന? ഞാൻ കുളിക്കാൻ പോകുമ്പോ അങ്ങോട്ട് നോക്കാറില്ല സാർ. ഇവൻ ഒരു ചെറിയ കള്ളത്തരം എനിക്ക് മണക്കുന്നുണ്ട് സാർ. മണക്കുന്നുണ്ടോ? സാറേ, ഞാൻ ഞാൻ സാറിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളല്ലേ സാറേ. എന്നെ സാറ് ഈർക്കിൽ പ്രയോഗത്തിൽ പേര് കേട്ട ആളാണ്. ഇടിച്ചതല്ല, 25 പവന മാല എവിടെ? എനിക്കറിയില്ല സാറേ. കുഞ്ഞമ്മ കുളിക്കാൻ പോകുമ്പോഴും മാലയില്ലായിരുന്നു സാറേ. അല്ല, അതെങ്ങനെയാ താൻ കൃത്യമായിട്ട് അറിഞ്ഞ? കുളിക്കാൻ അവിടെ പോകുമ്പോ ഞാൻ കണ്ടു. അപ്പൊ താൻ ഒളിച്ചിരുന്നു നോക്കി. പക്ഷെ അങ്ങനത്തെ പ്രശ്നമുള്ള ആളല്ല എന്റെ. പക്ഷെ ബ്യൂട്ടീഷ്യൻ ഒരു കത്ത് കൊടുത്തതിന്റെ പേരില് ഒരു ചെറിയ പെൺകുട്ടികളാണ്, കുറച്ച് മയത്തിൽ ഇടപെടണം സാറേ. പെൺകുട്ടികളാണോ? അതെ സാർ. ഗിൽഡെന്നൊക്കെ പറയുന്ന കൊച്ചു. അതെ സാർ, ഇവിടത്തെ ബ്യൂട്ടീഷ്യനാ. കൊച്ചമ്മ എല്ലാം നോക്കുന്ന ഇവരാ. ഗിൽഡ, ഇങ്ങോട്ട് മാറിയില്ലടേ. ഇങ്ങോട്ടല്ല, അങ്ങോട്ട്. അല്ല സാറേ, സാധാരണ സിനിമകളിലൊക്കെയാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടെ ഉള്ളത്. ഇതെങ്ങനെ ബ്യൂട്ടീഷ്യനൊക്കെ വീട്ടിൽ നിർത്തിയിരിക്കുകയാണ് നിങ്ങൾ? പക്ഷെ ഞാൻ ലേഡീസിന് മാത്രമല്ല, എനിക്ക് ജെന്റ്സിന് മേക്കപ്പ് ഇടാനാണ് കൂടുതൽ ഇഷ്ടം. സാറിന്റെ മുഖം എനിക്ക് ഒരു 5 മിനിറ്റ് കൊണ്ട് ഞാൻ ഒരു കൊച്ചു സായിപ്പിനെ പോലെ ആക്കി എടുക്കും. ഗിൽഡ നോർത്തിലാണ് പഠിച്ചത്. മീശ, ഞാൻ നോക്കട്ടെ എങ്ങനെ എന്റെ റാങ്ക്. ഞാനിപ്പോ സത്യം തെളിച്ചുതരാം. കൊച്ചമ്മയ്ക്ക് എന്നെ ഡൗട്ട് ഉണ്ടോ ഇല്ലയോ? എനിക്ക് ഡൗട്ട്. സാർ, ഞാൻ കാര്യം പറയട്ടെ. എന്റെ വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഫുൾ പട്ടിണിയാണ്, പക്ഷെ ഞാൻ പുറത്ത് കാണിക്കാറില്ല. ഞങ്ങളുടെ അച്ഛൻ വളർത്തിയേക്കുന്ന എങ്ങനെയാ വെച്ചാൽ പട്ടിണിയാണേലും അന്തസ് വിട്ട് ഞങ്ങൾ ഒരു പണിക്ക് നിൽക്കില്ല. കൊച്ചമ്മേനോട് ചോദിച്ചിട്ടുണ്ട് എത്ര പവൻ വേണമെങ്കിലും ഫ്രീ ആയിട്ട് ഗിഫ്റ്റ് തരാന്ന് പറഞ്ഞു.
ഞാൻ മേടിച്ചിട്ടുണ്ടോ? ചുരിദാർ തന്നെ നോക്ക്, എനിക്കിവിടെ മാല ഇടാമായിരുന്നു, പക്ഷെ ഞാൻ ചുരിദാറിൽ തന്നെ മാല പണിതു. എനിക്ക് ഗോൾഡിനോട് ഇഷ്ടമേ അല്ല. ഒരാളെയും കൂട് ഒരു ചെറിയ സംശയമുണ്ട്, കാരണം ആ പുള്ളിയുടെ മുഖത്താണ് ഏറ്റവും കൂടുതൽ കള്ളലക്ഷണം. ഗണേശൻ. ഗണേശ, സത്യം പറയണോ? ഞങ്ങൾ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തണം? ഞങ്ങൾക്കറിയാം ചോദ്യം ചെയ്യാം കേട്ടോ. ഞങ്ങളെ പോലെ പാവങ്ങൾ എങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തണം? ഗണേശോ, ഗണേശൻ ആര് പറഞ്ഞു? വീട്ടിൽ വീട്ടുകാരിട്ട പേരാണ് ഗണേശോ. പറയട്ടെ, സാറിന്റെ കഴുത്തിലുണ്ട്. അയ്യോ, എനിക്കറിയില്ല സാർ. തോട്ടത്തിൽ എന്തൊക്കെ പണി ചെയ്യും? ഇവിടെ തോട്ടത്തിൽ ഞാൻ ചെടിക്ക് വെള്ളം ഒഴിക്കാം സാർ. ഞാനൊരു കഥ പറയാം. ആ ഗിൽഡയെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഈ രണ്ട് കാമുകന്മാരും കൂടി ചേർന്ന് ഈ 25 പവന്റെ മാല അപഹരിച്ച് ഗിൽഡയ്ക്ക് കൊടുത്തു. അത് കൊലുസും മാലയും വളയുമായി ഗിൽഡ് അലമാരയിൽ വെച്ചിട്ടുണ്ട്. ഒരു കാര്യം പറഞ്ഞു സാർ, ഇവിടെ ഒരു കള്ളത്തന്നെ നടക്കുന്നു സാർ. ഈ കൊച്ചമ്മ പറയുന്നത് 25 മാലയല്ല, കൊച്ചമ്മ 25 അരഞ്ഞാണോ പോയത്? കൊച്ചമ്മ ഉള്ള സത്യം പറഞ്ഞ അരഞ്ഞാണോ മാലയാണോ? നാണക്കേട് കൊണ്ടാണെങ്കിൽ അത് വേണ്ട. കൊച്ചമ്മ ഒന്നുകൂടെ കൺഫേം ചെയ്തു അന്വേഷിക്കണ്ട. അപ്പൊ കപ്പലിൽ തന്നെ കള്ളൻ. കള്ളി തള്ളി ഗിൽഡാ, ഈ കേസ് ഏറ്റെടുക്കണ്ട. ഞാൻ വീട് വിട്ട് പോവാണ്. ഗിൽഡാണ് എടുത്തിട്ടുള്ളത്, പക്ഷേ എന്നെ അറസ്റ്റ് ചെയ്യണം. എനിക്ക് കാര്യം പറയട്ടെ, എന്റെ മാല തന്നെയാ പോയത്. പക്ഷെ അതിപ്പോ എല്ലാരും കൂടെ പറഞ്ഞു പറഞ്ഞ് അരഞ്ഞാണം വരെ ആക്കി. പിന്നെ അതുകൂടാണ്ട് 3 പേരും കള്ളികളും കള്ളന്മാരും ഒക്കെ ആവുകയും ചെയ്തു. ഇത്രയും ഒരു അരഞ്ഞാണത്തിനും മാലയ്ക്കും വേണ്ടി എനിക്ക് ഇനി ഇതിൽ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ട കാര്യമില്ല. എന്റെ ഒന്നും പോയിട്ടില്ല, എനിക്ക് ഒരു കേസ് പോയിട്ടില്ലേ? ഇല്ല. ഞാൻ ഇതുവരെ പറയാൻ പാടില്ല, എന്നാലും പറയണം. പറയാൻ പാടില്ലാത്തതാണ് പറയുന്നത്. കൊച്ചമ്മയ്ക്ക് പട്ടാ സാറേ. അതാ ഞാൻ ചോദിച്ചത്, ഇവരൊരു മാനസിക രോഗിയാണ്. ഞങ്ങൾ 3 പേരും മെന്റൽ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ജോലിക്കാരാണ്. പക്ഷെ ഞങ്ങൾ ജോലിക്കാരായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. സാറ് പറഞ്ഞിട്ട് ഇനി കൊച്ചമ്മ ഇങ്ങനെ ആയോണ്ട് പറയാണ്, കൊച്ചമ്മയ്ക്ക് വെട്ട. കൊച്ചമ്മ മരുന്ന് കഴിക്കാൻ സമയമായിട്ട്. ഇതാരും പറയണ്ടെന്ന് വിചാരിച്ചിരുന്ന ഒരു കാര്യ. ഈ അരങ്ങാണത്തിന് കാര്യം പറഞ്ഞപ്പോ എന്റെ കയ്യിലുണ്ടെന്ന് ഞാൻ അഭിനയിച്ചതും ജോലിക്കാരായി ഞങ്ങൾ രണ്ടും അങ്ങനെ ഞങ്ങൾ കൊച്ചമ്മയ്ക്ക് വേണ്ടി. കൊച്ചമ്മയ്ക്ക് ഒന്നുമില്ല, ഒരു ഡാൻസ് ചെയ്താലോ നമുക്ക്? കൊച്ചമ്മ ഡാൻസ്, കൊച്ചമ്മ ഡാൻസ്. ചാലിച്ചേട്ടാ, കോമഡി സ്റ്റാർസിൽ ഇവിടെ എത്തി. ഇതാ എപ്പിസോഡിന്റെ ഒരു വൈൻഡ് അപ്പ് നോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ ജഗദീശേനും രാജചേട്ടനും റിമി എല്ലാവരും ഒരു കോമഡി സ്റ്റാർസിന്റെ ഒരു ഹോൾസം എക്സ്പീരിയൻസ്? എല്ലാവരും വളരെ നന്നായിട്ടുണ്ട്, വളരെ തന്മയത്വമായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും. എനിക്കും ആ കൂടെ നിൽക്കാൻ പറ്റിയതൊരു ഭാഗ്യമായി കരുതുന്നു. നിങ്ങളോടൊപ്പം ഈ ഒഴുകുന്ന നദിയിൽ ഞാനും കലയാകുന്ന ഒഴുകുന്ന നദി. അങ്ങനെ ജീവിതത്തിൽ ഇനി ഒരുപാട് വലിയ സന്തോഷങ്ങൾ വരുമെന്ന് കരുതിയിരിക്കാതെ കിട്ടുന്ന ഓരോ മൊമെന്റും എൻജോയ് ചെയ്യണം എന്ന വലിയ ഒരു മെസ്സേജോടെ കോമഡി സ്റ്റാർസിൻ്റെ ഇന്നത്തെ എപ്പിസോഡും ഞങ്ങൾ ഇവിടെ ഇതാ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും ഇതിലും നല്ല കാഴ്ചകളായിട്ട് കാണുമെന്ന വലിയൊരു വാക്കോടെ, ടിൽ ദ നെക്സ്റ്റ് ടൈം വി ഓൾ മീറ്റ്, ദിസ് ഇസ് കോമഡി സ്റ്റാർസ് സീസൺ 2 വൈറ്റിംഗ് ഔട്ട്. രാഷ്ട്രീയത്തിനെ കുറിച്ച് അറിയാനൊന്നുമില്ല എന്ന് പറഞ്ഞാൽ പല്ല് കാണിച്ച് ചിരിക്കാൻ അറിയാം. നിങ്ങൾ ശ്രമിക്കുക, അറിയാമല്ലോ. 10th class പാസ് ആയിട്ടുണ്ടോ? ഇല്ല.
മതി, ഇത്രയും മതി. നിങ്ങൾ തന്നെ നേതാവ്. കാലമേള സമയത്ത് നിന്റെ കാലിലൊരുത്തം ചൊരണ്ടേ നീ കണ്ട? ഇല്ല, ആ കാണൂല. ഹലോ, ഓ, ആനെ ചൊരണ്ടി അറിയൂല. അത് അറിയണമെങ്കിൽ തോട്ടി വെച്ച് കുത്തണം. ഈ വാഴ കണ്ടപ്പം എന്റെ അച്ഛനെയോ എനിക്ക് ഓർമ്മ വരുന്നത്. അതെന്ത്? എന്നെ കാണുമ്പോഴേ എപ്പോഴും പറയുമായിരുന്നു, ഒരു വാഴ വെച്ചാൽ മതി, ഒരു വാഴ വെച്ചാൽ മതി. ഈ ഫ്ലോട്ട് മൊത്തത്തിൽ കൊടുക്കോ അതോ മുറിച്ച് മുറിച്ച് കൊടുക്കോ? ഞാനും എൻ്റെ ആളും ആ നാൽപ്പത് പേരും ഉമ്പായി കൊച്ചാണ്ട് പാനം കത്തണുമാ.